കുറേ നാളത്തെ കാത്തിരിപ്പാണ് ഈ ഒരു വിഷയത്തിന് വേണ്ടിയിട്ട്. ഉഷ ജനോം വണ്ടർ സ്റ്റിച്ച് പ്ലസ് ജപ്പാനീസ് ടെക്നോളജിയാണ്. 35 ഫങ്ഷൻസ് ഉണ്ട് ഇതിന്. 2600 MRP റേറ്റ്. നല്ലൊരു ഡിസ്കൗണ്ട് തന്നെ അവർ തന്നിട്ടുണ്ട് കേട്ടോ. ഞാനിത് വാങ്ങിയത് കൊടുങ്ങല്ലൂരുള്ള KM ട്രേഡിങ്ങിൽ നിന്നാണ് കേട്ടോ. നല്ലൊരു കസ്റ്റമർ സർവീസാണ് അവരെനിക്ക് തന്നത്. ഫ്രീ ആയിട്ട് വളരെ നല്ലൊരു ഡെമോ ക്ലാസ് എനിക്ക് തന്നു. വിഷയത്തിൻ്റെ കൂടെ കിട്ടിയ കാര്യങ്ങളാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇതിനകത്ത് പൊടിയൊന്നും ആവാതിരിക്കാനായിട്ട് മൂടി വെക്കാനായിട്ട് നല്ലൊരു കവറും ഇതിനുണ്ട് അവർ. ഇതിൻ്റെ കൂടെ എനിക്കൊരു ചെറിയ ഗിഫ്റ്റും കിട്ടിയായിരുന്നു. ഇതേ ഗിഫ്റ്റിൽ ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് തരുന്നത് അവർ. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ ഈ വിഷയത്തിനെ ചുറ്റിപ്പറ്റിയായിരിക്കും. അപ്പോൾ അത് കാണാൻ നിങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. കീപ് വാച്ചിങ്. ഇതേപോലുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഇറ്റ്സ് മൈൻ ബൈ ഷാലിമ.